അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുറ്റിക്കുരുമുള് നടന എങ്ങനെയാണെന്നാണ് പറയാൻ പോണത്. അപ്പം എനിക്കൊരു പിന്നെ കുറ്റിക്കുരുമുളകിൻ്റെ തൈ അടുത്ത വീട്ടിലൊരു ചേച്ചി തന്നാണ്. അവരുടെ വീട്ടിൽ 10 എണ്ണം ഉണ്ടായിരുന്നു. 10 ഗ്രോ ബാഗിലായിട്ട് വെച്ച് തഴച്ച് വളർന്ന് നല്ല മുളകോടുകൂടി നിൽക്കണതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവരോട് ഞാൻ വളം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞാൽ എന്നാ ചെയ്യുക, ഈ പിന്നെ പച്ചച്ചാണാനും വേപ്പ് മിണ്ണാക്കും, പിന്നെ കുറച്ച് രാസവളം കൂടെ ഒരു ഇച്ചിരി ഒരു നുള്ള് ഇട്ട് ഇളക്കി പുളിപ്പിച്ച് വെച്ചിട്ട് അവർ അതിൻ്റെ വെള്ളം ഇങ്ങനെ അകത്തി കോരി ഒഴിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹം തോന്നി അങ്ങനെ ഒന്ന് നട്ടു നോക്കാനായിട്ട്. അപ്പോൾ ആ ചേച്ചി എനിക്കൊരു 3 മുട്ട് മുറിച്ച് തന്നു ഒരെണ്ണത്തേന്ന്. അപ്പോൾ അത് കൊണ്ടുവന്ന് നമ്മൾ നടാനാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ നടന്നു നോക്കാം. ഇതാണ്, ഇത് 3 മുട്ടാണ് അവർ മുറിച്ച് തന്നേക്കണത്. നട്ട് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞ് തന്നേക്കണതാണ് ആ ചേച്ചി എനിക്ക്. അപ്പോൾ നമുക്ക് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഈ കുറ്റിക്കുരുമുളക് എല്ലായിടത്തും കാച്ചി കിടക്കാൻ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നമുക്കത് കാണുമ്പോൾ ഒരു വലിയ ആഗ്രഹം, നമ്മുടെ വീട്ടിലും പിടിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഒന്ന് പരീക്ഷ നോക്കാമെന്ന് ഓർത്തിട്ടാണ്, നമ്മുടെ ആവശ്യത്തിന് കിട്ടുമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇത് പിന്നെ വലിയത ഒരുമാതിരി മുഴുത്ത തിരിയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഒത്തിരി പന്തലിച്ച് വരും, ഒത്തിരി പൊക്കമൊന്നും വെക്കില്ല ഇത്. അപ്പോൾ നമുക്ക് ഒത്തിരി താങ്ങ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതിനാവുമ്പോൾ. അപ്പോൾ അത് കാരണം ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്കിത്. അപ്പോൾ ഇനി ഇതിൻ്റെ മണ്ണെടുക്കണ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കുറച്ച് മണ്ണ്, കുറച്ച് മണൽ, കുറച്ച് ചാണാപ്പൊടി, ഇത്രയും സാധനം ഇട്ട് ഞാൻ മിക്സ് ചെയ്യുകയാണ്. എന്നിട്ട് ഗ്രോ ബാഗ് നിറയ്ക്കുകയാണ്. കുറച്ച് ഗ്രോ ബാഗ് നിറച്ച് വെക്കുകയാണ് അതിനകത്ത് നടാൻ പാകത്തിനെ. ഇതിങ്ങനെ നടാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് കുറച്ച് പകുതി മണലും മണ്ണും പിന്നെ കുറച്ച് ചാണാപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ് ഇത്. അപ്പോൾ നമുക്ക് നടാം ഇതിനകത്തേക്ക്. ഇച്ചിരി താഴ്ത്തി വെച്ചിച്ച് ഒരു മുട്ട് മൂടാൻ പാകത്തിന് നമുക്ക് നട്ടു വയ്ക്കാം. അപ്പം നമ്മളിനി നട്ടു വെച്ചേക്കാണ്. നട്ടു. ഇതാണ് നമ്മുടെ കുറ്റിക്കുരുമുളക് തൈ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നമുക്കിത് വീട്ടാവശ്യത്തിന് വെച്ച് പിടിപ്പിക്കാവുന്നുള്ളൂ. നമ്മുടെ ആവശ്യത്തിലധികം മുളക് ഇതിനകത്ത് നിന്ന് കിട്ടും. നമ്മൾ വളമൊക്കെ ഇട്ട് ജൈവവളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായി വരും, നിറച്ച് മുളകും ഉണ്ടാവും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നടാം, ചെറിയ കുറച്ച് സ്ഥലമുള്ളവർക്ക് നടാം, 2 സെൻറ് സ്ഥലമുള്ളവർക്ക് നടാവുന്നേ ഉള്ളൂ. ഇത് നടന്ന സമയത്ത് നമ്മളത് ഇതിൻ്റെ മുട്ട് തിരിച്ച് നടാൻ പാടില്ല. ഇത് എങ്ങനെയാണ് ഇത് താഴത്തേക്കാണോ മുകളിലേക്കാണോ എന്ന് ചെറുക്കും മനസ്സിലാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടില്ല, ഇതിങ്ങനെ കവിട്ടയായിട്ട് കിട്ടില്ല. ഇത് ഇലയില്ലാണ്ട് ഈ തണ്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അത് മുകളിലേക്കാണ് അതിൻ്റെ തണ്ട് വന്നിട്ടുള്ളതെന്ന്. ആദ്യത്തെ തണ്ട് ഇങ്ങനെ മുറിച്ച് ഇവിടെ വെച്ച് മുറിച്ച് കളയുമ്പോൾ നോക്കിയിട്ട് വേണം നമുക്ക് നടാൻ. അതാണ് അങ്ങനെയാണ് ഇതിൻ്റെ കൊടിത്തല തന്നെ നടന്നത്. നമ്മൾ നോക്കിയിട്ട് അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. അത് ചെറുപ്പം ദിവസം ഇതിൽ കായുണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളതിനെ പരിപാലിക്കുന്ന മാതിരി ഇരിക്കും അതിൻ്റെ പിന്നെ വളർച്ചയും അവൻ്റെ കായും കായ്ഫലങ്ങളും തരുന്നത്. ഒരു നിസാരമായ ഒത്തിരി താങ്ങ് കുരുമുളക് നടന്ന മാതിരിയുള്ള ബുദ്ധിമുട്ട് പാടൊന്നുമില്ല. നമ്മളൊരു പൂച്ചട്ടി വെക്കണേ എങ്ങനെയാണ്, അപ്പോൾ അത്രയ്ക്കും ഒരു ഇതുള്ളൂ ഇതിനെ സംരക്ഷിക്കാൻ. പിന്നെ ഇടയ്ക്ക് നമ്മൾ ചെയ്യണ ഇച്ചിരി എല്ലുപൊടിയോ എന്തെങ്കിലും ഇളക്കി വെച്ച് അതിൻ്റെ കൂടെ ഇളക്കിയിട്ട് അതിനകത്തേക്ക് ഇച്ചിരി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് നന്നായി കായ്ഫലം തരുന്നതാണ് നമുക്ക്.